ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് ഒന്നാമത്തെ സ്കന്ധം 10ാമത്തെ അധ്യായം ദ്വാരകയിലേക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രയാണം 26 ശ്ലോകം വരെ നമ്മൾ ഇന്നലെ കണ്ടു. ഇന്ന് 26. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. എല്ലാവർക്കും പ്രണാമം. ഇന്നലെ നമ്മൾ എന്താ കണ്ടത്? 25ാമത്തെ ശ്ലോകത്തില് രാജാക്കന്മാരും ഭരണാധിപരും ആസത്യത്തിന്റെ നികുഞ്ചനങ്ങളിൽ മൃഗങ്ങളെ പോലെ ജീവിക്കുന്നു. അപ്പോഴെല്ലാം ഭഗവാൻ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ രൂപത്തില് പരമശക്തിയെ പ്രകടമാക്കുകയും വിശ്വസ്തരായവരോട് സവിശേഷ കരുണ കാട്ടുകയും അത്ഭുതകരമായ കർമ്മങ്ങൾ നിർവഹിക്കുകയും ചെയ്യുന്നെന്ന് 25ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. 26 രാജാവ് യദുവിന്റെ വംശം എത്ര പരമായിട്ട് ഗുണങ്ങൾ വർണ്ണിക്കുന്നത്. ഭാഗ്യദേവത ലക്ഷ്മിന്റെ പുത്രൻ ഭഗവാൻ അവതരിക്കുകയും എന്റെ ബാല്യത്തിൽ തന്നെ ഭഗവാന്റെ പല ലീലകളും കാട്ടിക്കൊടുക്കണം മധുരയ്ക്ക്. അതുപോലെ 7 വയസ്സില് ഗോവർദ്ധനം ഉയർത്തിയത് കുറെ ഭഗവാന്റെ അവതാര ലീലകള് കുറെ പറയുന്നതാണ് 26. അതായത് ഭഗവാന്റെ പല ലീലകള് പോലെ ഭഗവാൻ അവതരിച്ചെങ്കിലും ഭഗവാന്റെ അമാനുഷിക ലീലകൾ നമുക്ക് മനസ്സിലാക്കി തരാണ് അല്ലെ ഭഗവാൻ ആണെന്നുള്ളത്. അതെ. പിന്നെ 27 ദ്വാരകയിലേക്ക് ചെന്നിട്ട് അവരെ അനുഗ്രഹിക്കുന്നതും അവരെ കടാക്ഷിക്കുന്നതും എല്ലാം ദ്വാരകയില്. 27 നമ്മൾ എടുക്കാൻ പോണല്ലോ അല്ലേ? 27 എടുത്തില്ല മാതാജി, ഇന്ന് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. 28 എടുക്കണ്ടേ? അല്ല, 27 എടുക്കണം. അതെ, 27 എടുക്കേണ്ടത്. ദ്വാരകയിലേക്ക് അടുത്ത അധ്യായത്തിൽ എത്തുള്ളൂ തോന്നുന്നുണ്ട്. അടുത്ത അധ്യായത്തിലെ ദ്വാരകയിൽ എത്തുള്ളതാണ്. തീരാറായി അധ്യായം 36 ശ്ലോകല്ലേ ഉള്ളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ ഭക്ത തിരസ്കരീ കുശസ്ഥലീ പുണ്യ യശസ്കരീ ഭുവഃ പശ്യന്തി നിത്യം യദനുഗ്രഹേക്ഷിതം സ്മിതാവലോകം
സ്വപതീം സ്മ യത് പ്രജാ അഹോബത്ത സോർയശസ്ത തിരസ്കരി കുശസ്ഥലി പുണ്യയശസ്കരി ഭുവ പശ്യന്തി നിത്യം യദനുഗ്രഹേഷിതം സ്മിതാവലോകം സ്വപ്തീം സ്മ യത് പ്രജാ. ചൊല്ലിക്കോളൂ. പശ്യന്തി നിത്യം തദനുഗ്രഹേഷിതം സ്മിതാവലോകം സ്വപതിം സ്വയദ്വിജാ. ഹരേ കൃഷ്ണ. മാതാജി ആദ്യത്തെ വരി ഒന്നുകൂടി ചൊല്ലുവോ? അഹോബത്ത സ്വർ യശസ് തിരസ്കരി. ഒരു സോ യശസ് തിരസ്കരി. തിരസ്കരി അല്ലേ മാതാജി? പറയുന്നില്ല, യശസ തിരസ്കരി എന്ന് പറയുന്നുള്ളൂ, സ് പറയുന്നില്ല കേട്ടോ. ഓക്കെ, സംശയം ചോദിച്ചു. അഹോബത്ത എത്ര അത്ഭുതകരമാണിത്. സോ യശസ സ്വർഗലോകങ്ങളുടെ യശസ്, തിരസ്കരി പരാജയപ്പെടുത്തുന്ന, കുശസ്ഥലി ദ്വാരക പുണ്യം, യശസ്കരി പുകഴ്പെറ്റ, ഭുവഹ ഭുവനം, പശ്യന്തി ദർശിക്കുക, നിത്യം നിത്യവും, യത് ഏതൊന്നാണോ, അനുഗ്രഹ ഇഷിതം അനുഗ്രഹം നൽകാനായി, സ്മിതാവലോകം മധുരമായി മന്ദസ്മിതം തൂകി കടാക്ഷിച്ചുകൊണ്ട്, സ്വപതി ജീവസത്തയുടെ ആത്മാവിന്, അതായത് ശ്രീകൃഷ്ണന് ഭഗവാൻ, സ്മ പതിവായി, യത് പ്രജഹ സ്ഥലവാസികൾ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ദ്വാരക സ്വർഗലോകങ്ങളുടെ യശസ്സിനെ പരാജയപ്പെടുത്തുകയും ഭൂമിയുടെ പ്രശസ്തി വർദ്ധിപ്പിക്കുകയും ചെയ്തിരിക്കുന്നുവെന്ന് നിസ്സംശയം ആശ്ചര്യകരമാകുന്നു. ദ്വാരകയിലെ നിവാസികൾ എല്ലാ ജീവാത്മാക്കളുടെയും ആത്മാവിനെ, അതായത് ഭഗവാനെ അദ്ദേഹത്തിന്റെ പ്രേമയുത ഭാവത്തിൽ സദാ ദർശിക്കുന്നു. അദ്ദേഹം അവരെ കടാക്ഷിക്കുകയും മധുര മന്ദസ്മിതങ്ങളാൽ അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇപ്പൊ ദ്വാരകയെ കുറിച്ച് പറയാണ്. ദ്വാരക എങ്ങനെയാണ് പറഞ്ഞത്? സ്വർഗലോകങ്ങളുടെ യശസ്സിനെ പരാജയപ്പെടുത്തുകയും ഭൂമിയുടെ പ്രശസ്തി വർദ്ധിപ്പിക്കുകയും ചെയ്തിരിക്കുന്നുവെന്ന് നിസ്സംശയം ആശ്ചര്യകരമാകുന്നു. അപ്പൊ ദ്വാരക സ്വർഗലോകങ്ങളുടെ യശസ്സിനെ പരാജയപ്പെടുത്തുന്നതും അതുപോലെ തന്നെ ഭൂമിയുടെ പ്രശസ്തി വർദ്ധിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. നമുക്ക് നിസ്സംശയം ആശ്ചര്യകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ദ്വാരക. ദ്വാരകയിലെ നിവാസികൾ എങ്ങനെയാണ്? എല്ലാ ജീവാത്മാക്കളുടെയും ആത്മാവിനെ ആയിട്ടുള്ള, അതായത് ഭഗവാൻ പരമാത്മാവിനെ അദ്ദേഹത്തിന്റെ പ്രേമയുത ഭാവത്തിൽ സദാ ദർശിക്കുന്നു. അപ്പൊ ദ്വാരക നിവാസികൾക്കുള്ളൊരു ഭാഗ്യാണ് ഭഗവാനെ സദാ ദർശിക്കാനുള്ള ഒരു ഭാഗ്യം ആർക്കുണ്ട്? ദ്വാരക നിവാസികൾക്കുണ്ട്. അദ്ദേഹം അവരെ കടാക്ഷിക്കുകയും മധുര മന്ദസ്മിതങ്ങളാൽ അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട് അല്ലെ, സുദുർദർശമിതം എന്നാ പറയുന്നത്. അത് ഭഗവാന് ശ്രീകൃഷ്ണ രൂപത്തിൽ ഭഗവാനെ കാണാൻ എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ട് മാത്രം കാണാൻ സാധിക്കുന്നതാണ്. വളരെ അപൂർവമായിട്ട് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ ഭഗവാൻ ശ്രീകൃഷ്ണനെ. നമുക്കറിയാം, ബ്രഹ്മാവ് പോലും നമ്മുടെ ഭൗതിക ലോകത്തില് എന്തെങ്കിലും പ്രോബ്ലംസോ പ്രശ്നങ്ങളോ ഒക്കെ പറയണമെങ്കിൽ എവിടെയാണ്? പാലാഴിയുടെ തീരത്ത് ചെന്ന് നിന്നിട്ടാണ് ഭഗവാനോട് കാര്യങ്ങൾ പറയാനായിട്ട് നിൽക്കുന്നത്. അപ്പോഴും കാണുന്നത് ആരെയാണ്? പാലാഴി തീരത്ത് നിന്നിട്ട് ക്ഷീരോദക വിഷ്ണുവിനാണ് കാണുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണനെ കാണാൻ ആർക്ക് സാധിക്കുന്നില്ല? എപ്പോഴും ബ്രഹ്മാവിന് കാണാൻ സാധിക്കുന്നില്ല. ആ ഭഗവാൻ ശ്രീകൃഷ്ണനെയാണ് ദ്വാരക നിവാസികൾക്ക് എങ്ങനെ എപ്പോഴും കാണാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ദ്വാരക നിവാസികള് അത്രയും ഭാഗ്യമുള്ളവരാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദ്വാരകയിലും വൃന്ദാവനത്തിലുള്ളവരൊക്കെ ആത്മാവിനെ അദ്ദേഹം പ്രേമയുത ഭാവത്തിൽ സദാ ദർശിക്കുന്നു. അദ്ദേഹം അവരെ കടാക്ഷിക്കുകയും മധുര മന്ദസ്മിതങ്ങളാൽ അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഇന്ദ്രൻ, ചന്ദ്രൻ, വരുണൻ, വായു എന്നിവരെ പോലുള്ള ദേവന്മാരാണ് സ്വർഗലോക നിവാസികൾ. ഇപ്പൊ സ്വർഗലോകത്തിലുള്ള എല്ലാവരും വരുണദേവന്മാരാണ്. ഇന്ദ്രൻ, ചന്ദ്രൻ, വരുണൻ, വായു എന്നിവരെ പോലുള്ള ദേവന്മാരെല്ലാം സ്വർഗലോകത്തെ നിവാസികളാണ്.
പുണ്യാത്മാക്കൾ ഭൂമിയിൽ നിരവധി പുണ്യപ്രവർത്തനങ്ങൾ നിർവഹിച്ച ശേഷം അവിടെ എത്തിച്ചേർന്നു. ഉന്നത ഗ്രഹസമൂഹങ്ങളിൽ സമയക്രമീകരണം ഭൂമിയുടേതിൽ നിന്നും വിഭിന്നമാണെന്ന് ആധുനിക ശാസ്ത്രജ്ഞരും അംഗീകരിക്കുന്നു. അപ്രകാരം അവരുടെ ജീവിത കാലയളവ് നമ്മുടെ ഗണിതപ്രകാരം 10,000 വർഷങ്ങളാണെന്ന് വെളിപ്പെടുത്തപ്പെട്ട ശാസ്ത്രങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഭൂമിയിലെ 6 മാസം സ്വർഗലോകങ്ങളിലെ ഒരു ദിനമാകുന്നു. അതേപോലെ ആസ്വാദനത്തിനുള്ള സൗകര്യങ്ങളും അധികമാകുന്നു. മാത്രമല്ല അവിടുത്തെ നിവാസികളുടെ സൗന്ദര്യം പ്രസിദ്ധമാണ്. ഭൂമിയിലേതിനേക്കാൾ വളരെയേറെ മേൽത്തരമായ ജീവിത സൗകര്യങ്ങൾ അവിടെയുണ്ടെന്ന് കേട്ടറിവുള്ളവർ ഭൂമിയിൽ വസിക്കുന്ന സാധാരണക്കാർ സ്വർഗലോകങ്ങളിൽ എത്തിച്ചേരാൻ അത്യധികം ഇഷ്ടപ്പെടുന്നു. ഇപ്പോ ഇന്ദ്രൻ, ചന്ദ്രൻ, വരുണൻ, വായു എന്നിവരെ പോലുള്ള ദേവന്മാരാണ് എവിടെ വസിക്കുന്നത്? സ്വർഗലോകത്ത് വസിക്കുന്നത്. അപ്പൊ പുണ്യാത്മാക്കള് ഭൂമിയിൽ നിരവധി പുണ്യ പ്രവർത്തനങ്ങൾ നിർവഹിച്ച ശേഷം അവിടെ എത്തിച്ചേരും. അപ്പൊ നമ്മള് പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പുണ്യകർമ്മത്തിന്റെ ഫലം അനുഭവിക്കാൻ എവിടേക്കാണ് പോകേണ്ടി വരുന്നത്? ഈ സ്വർഗലോകത്തേക്കാണ് പോകേണ്ടി വരുന്നത്. ഉന്നത ഗ്രഹ സമൂഹങ്ങളിൽ സമയക്രമീകരണം ഭൂമിയുടേതിൽ നിന്നും വിഭിന്നമാണെന്ന് ആധുനിക ശാസ്ത്രജ്ഞരും അംഗീകരിക്കുന്നു. അപ്പൊ നമുക്കറിയാം നമ്മൾ ഇവിടത്തെ സമയവും അതേപോലെ തന്നെ ഉന്നത ഗ്രഹങ്ങളിലെ സമയവും തമ്മില് വ്യത്യാസമുണ്ട്. ഭൂമിയിലെ അവിടുത്തെ സമയങ്ങൾ തമ്മില് വ്യത്യാസമുണ്ട്. അപ്രകാരം അവിടെ ജീവിത കാലയളവ് നമ്മുടെ ഗണിതപ്രകാരം 10,000 വർഷങ്ങളാണെന്ന് വെളിപ്പെടുത്തപ്പെട്ട ശാസ്ത്രങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടുത്തെ ജീവിതത്തിന്റെ കാലയളവ് എങ്ങനെ പറയണത്? 10,000 വർഷങ്ങളാണെന്ന് ശാസ്ത്രങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭൂമിയിലെ 6 മാസം സ്വർഗലോകങ്ങളിലെ ഒരു ദിനമാകുന്നു. അപ്പൊ നമ്മളിവിടുത്തെ 6 മാസം സ്വർഗലോകത്തിലെ ഒരു ദിവസമാകുന്നു. അതേപോലെ ആസ്വാദനത്തിലുള്ള സൗകര്യങ്ങളും അധികമാകുന്നു. അപ്പൊ ഭൂമിയിലെ ഒരു 6 മാസം എന്ന് പറയുന്നതാണ് സ്വർഗത്തിലെ ഒരു ദിനം എന്ന് പറയുന്നത്. അപ്പൊ അതേപോലെ തന്നെ ആസ്വാദനത്തിനുള്ള സൗകര്യം എങ്ങനെയാണ്? അധികമാണ് അവിടെ. മാത്രമല്ല അവിടുത്തെ നിവാസികളുടെ സൗന്ദര്യം പ്രസിദ്ധമാണ്. അപ്പൊ അവരുടെ സൗന്ദര്യം എങ്ങനെയാണ്? അതും വളരെ സൗന്ദര്യമുള്ളവരാണ്. ഭൂമിയിലേതിനേക്കാൾ വളരെയേറെ മേൽത്തരമായ ജീവിത സൗകര്യങ്ങൾ അവിടെയുണ്ടെന്ന് കേട്ടറിവുള്ളവർ ഭൂമിയിൽ വസിക്കുന്ന സാധാരണക്കാർ സ്വർഗലോകങ്ങളിൽ എത്തിച്ചേരാൻ അത്യധികം ഇഷ്ടപ്പെടുന്നു. അപ്പൊ ഭൂമിയിലേക്കാളും ജീവിത സൗകര്യങ്ങൾ എവിടെയുണ്ട്? സ്വർഗത്തിലുണ്ടെന്ന് കേട്ടറിവുള്ളവർ എന്ത് ചെയ്യാണ്? ഭൂമിയിൽ വസിക്കുന്ന സാധാരണക്കാർ ഈ സ്വർഗലോകങ്ങളിൽ എത്തിച്ചേരാനായിട്ട് അത്യധികം ഇഷ്ടപ്പെടുന്നു. ബഹിരാകാശ പേടകങ്ങളുടെ സഹായത്താൽ ഇപ്പോൾ അവർ ചന്ദ്രനിൽ എത്തിച്ചേരാൻ പരിശ്രമിക്കുന്നു. ഇവയൊക്കെ പരിഗണിക്കുമ്പോൾ സ്വർഗലോകങ്ങൾ ഭൂമിയേക്കാൾ അധികം തരം വിസ്തൃതമാകുന്നു. എന്നാൽ ഭൂമിയുടെ കീർത്തി ശ്രീകൃഷ്ണ ഭഗവാൻ രാജാവായി വാണിരുന്ന ദ്വാരകയിൽ സ്വർഗലോകങ്ങളുടെ യശസ്സിനെ നിഷ്പ്രഭമാക്കിയിരിക്കുന്നു. പ്രപഞ്ചത്തിലെ പ്രശസ്ത ഗ്രഹങ്ങളെക്കാൾ അധികം പ്രാധാന്യം അർഹിക്കുന്നവയാണ് വൃന്ദാവനം, ദ്വാരക, മഥുര എന്നീ 3 സ്ഥലങ്ങൾ. ഈ സ്ഥലങ്ങൾ ചിരസ്ഥായിയായി പവിത്രീകരിക്കപ്പെട്ടവയാകുന്നു. എന്തെന്നാൽ ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുമ്പോഴൊക്കെ തന്റെ അതീന്ദ്രിയ ലീലകളെല്ലാം പ്രദർശിപ്പിക്കുന്ന വിശേഷിച്ചും ഈ 3 സ്ഥലങ്ങളിലാകുന്നു. അവ ശാശ്വതമായി ഭഗവാന്റെ പുണ്യസ്ഥലങ്ങളാകുന്നു. വർത്തമാനകാലത്ത് ഭഗവാൻ അവരുടെ ദൃഷ്ടിപഥത്തിന് അതീതനാണെന്നും അവിടുത്തെ നിവാസികൾ ഇപ്പോഴും ഈ പുണ്യസ്ഥലങ്ങളെ പ്രയോജനപ്പെടുത്തുന്നു. ഭഗവാൻ സർവ്വജീവാത്മാക്കളുടെയും ആത്മാവാകുന്നു. മാത്രമല്ല എല്ലാ ജീവാത്മാക്കളും അവരുടെ സ്വരൂപത്തിൽ, അതായത് വ്യവസ്ഥാപിത അവസ്ഥയിൽ സ്ഥിതി ചെയ്യണമെന്നും അപ്രകാരം അദ്ദേഹത്തിന്റെ സംസർഗത്തിൽ അതീന്ദ്രിയ ജീവിതത്തിൽ പങ്കുചേരണമെന്നും ഭഗവാൻ ഇച്ഛിക്കുന്നു. അദ്ദേഹത്തിന്റെ ആകർഷകമായ രൂപഭാവങ്ങളും മധുരമന്ദസ്മിതങ്ങളും ഏവരുടെയും ഹൃദയത്തിൽ ആഴത്തിൽ പ്രവേശിക്കുന്നു. അപ്രകാരം സംഭവിച്ചു കഴിഞ്ഞാൽ ആ ജീവാത്മാവ് എവിടെ നിന്ന് ആരും തിരിച്ചു വരികയില്ലയോ ആ ഭഗവത്ധാമത്തിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കപ്പെടുന്നു. ഇത് ഭഗവത്ഗീതയിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. ബഹിരാകാശ പേടകങ്ങളുടെ സഹായത്താൽ ഇപ്പോൾ ചന്ദ്രനിൽ എത്തിച്ചേരാനായിട്ട് എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു? മനുഷ്യര് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവയൊക്കെ പരിഗണിക്കുമ്പോൾ സ്വർലോകങ്ങൾ ഭൂമിയേക്കാൾ അധികം തരം വിസ്തൃതമാകുന്നു. അപ്പൊ നമുക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് എന്താ സാധിക്കുക? സ്വർഗലോകങ്ങള് ഭൂമിയേക്കാൾ അധിക തരം വിസ്തൃതമായിട്ടുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഭൂമിയുടെ കീർത്തി ശ്രീകൃഷ്ണ ഭഗവാൻ രാജാവായി വാണിരുന്ന ദ്വാരകയാൽ സ്വർഗലോകങ്ങളുടെ യശസ്സിനെ നിഷ്പ്രഭമാക്കിയിരിക്കുന്നു. പക്ഷെ എന്താണ് ഇവിടെ? ഭൂമിയില് ഈ ദ്വാരകയിലാണ് ആര് വന്നത്? ഭഗവാൻ രാജാവായി വാണിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ രാജാവായി വാണിരുന്നു ആ ദ്വാരകയുള്ളത് കൊണ്ട് തന്നെ ഭൂമിയുടെ കീർത്തി എങ്ങനെയാണ് പറയുന്നത്?
സ്വർഗലോകങ്ങളുടെ യശസ്സിനെ നിഷ്പ്രഭമാക്കി തീർത്തുന്ന പറയുന്നത്. അപ്പൊ സ്വർഗലോകങ്ങളെ യശസ് ഒന്നുമല്ലാതായി ഭൂമിയുടെ കീർത്തി കൊണ്ട്. എന്തുകൊണ്ടാണത്? ദ്വാരക, ഭഗവാൻ രാജാവായി വാഴുന്ന ദ്വാരക ഉള്ളത് കൊണ്ട് സ്വർഗലോകങ്ങളുടെ യശസ്സിനേക്കാളും ശ്രേഷ്ഠമായിട്ട് മാറി ഭൂമിയുടെ കീർത്തി. പ്രപഞ്ചത്തിലെ പ്രശസ്ത ഗ്രഹങ്ങളെക്കാൾ അധികം പ്രാധാന്യം അർഹിക്കുന്നവയാണ് വൃന്ദാവനം, ദ്വാരക, മധുര എന്നീ 3 സ്ഥലങ്ങൾ. അപ്പൊ മറ്റുള്ള ഗ്രഹങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പ്രപഞ്ചത്തിലുള്ള മറ്റുള്ള പ്രശസ്തമായിട്ടുള്ള ഗ്രഹങ്ങളെ അതിനേക്കാളും അധികം പ്രാധാന്യമുള്ളതാണ് എന്ത്? വൃന്ദാവനം, ദ്വാരക, മധുര എന്നീ 3 സ്ഥലങ്ങൾ. കാരണം എന്തുകൊണ്ടാണ്? ഈ സ്ഥലങ്ങൾ ചിരസ്ഥായിയായി പവിത്രീകരിക്കപ്പെട്ടതാകുന്നു. ഈ 3 സ്ഥലങ്ങളും സ്ഥായിയായിട്ട് തന്നെ പവിത്രീകരിക്കപ്പെട്ട സ്ഥലങ്ങളാകുന്നു. എന്തുകൊണ്ടാണ്? അവിടെ ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുമ്പോഴൊക്കെ തന്റെ അതീന്ദ്രിയ ലീലകളെല്ലാം പ്രദർശിപ്പിക്കുന്ന വിശേഷിച്ചും ഈ 3 സ്ഥലങ്ങളിലാകുന്നു. അപ്പൊ ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുമ്പോ ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെല്ലാം പ്രദർശിപ്പിക്കുന്നതാണ് ഈ വിശേഷപ്പെട്ട 3 സ്ഥലങ്ങള്. ഈ പറഞ്ഞ മധുര, വൃന്ദാവനം, ദ്വാരക ഈ 3 സ്ഥലങ്ങളിലാണ്. അവ ശാശ്വതമായി ഭഗവാന്റെ പുണ്യ സ്ഥലങ്ങളാകുന്നു. അപ്പൊ ഇതെങ്ങനെയാണ്? ഇത് ശാശ്വതമായിട്ട് തന്നെ ഭഗവാന്റെ പുണ്യ സ്ഥലങ്ങളാണു. വർത്തമാന കാലത്ത് ഭഗവാൻ അവരുടെ ദൃഷ്ടിപഥത്തിന് അതീതനാണെങ്കിലും അവിടുത്തെ നിവാസികൾ ഇപ്പോഴും ഈ പുണ്യസ്ഥലങ്ങളെ പ്രയോജനപ്പെടുത്തുന്നു. അപ്പൊ ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് എന്തില്ല? ഭഗവാനെ നമ്മളെ കാണാൻ സാധിക്കുന്നില്ല. നമ്മുടെ ദൃഷ്ടിപഥത്തിന് അതീതനാണ് ഭഗവാൻ. പക്ഷെ എന്നിരുന്നാലും അവിടുത്തെ നിവാസികള് ഇപ്പോഴും ഈ പുണ്യസ്ഥലങ്ങളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഭഗവാൻ സർവ്വ ജീവാത്മാക്കളുടെയും ആത്മാവാകുന്നു. എല്ലാ ജീവാത്മാക്കളുടെയും ആത്മാവാണ് ഭഗവാൻ. മാത്രമല്ല എല്ലാ ജീവാത്മാക്കളും അവരുടെ സ്വരൂപത്തിൽ, അതായത് വ്യവസ്ഥാപിത അവസ്ഥയിൽ സ്ഥിതി ചെയ്യണമെന്നും അപ്രകാരം അദ്ദേഹത്തിന്റെ സംസർഗത്തിൽ അതീന്ദ്രിയ ജീവിതത്തിൽ പങ്കുചേരണമെന്നും ഭഗവാൻ ഇച്ഛിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താണ് ആഗ്രഹിക്കുന്നത്? എല്ലാ ജീവാത്മാക്കൾക്കും അവരുടെ സ്വരൂപത്തില്, അവരുടെ മൂലസ്വരൂപത്തില് നിലനിൽക്കുന്ന മൗലിക രൂപത്തിലേക്ക് അവസ്ഥയിൽ സ്ഥിതി ചെയ്യണമെന്നും അപ്രകാരം തന്നെ എല്ലാവരും എന്ത് വേണം? ഭഗവാന്റെ അതീന്ദ്രിയമായ സംസർഗം കൊണ്ട് എല്ലാവരും എന്ത് വേണം? ജീവിതത്തിൽ പങ്കുചേരണം, അതീന്ദ്രിയമായ ജീവിതത്തിൽ പങ്കുചേരണമെന്നും ഭഗവാൻ ഇച്ഛിക്കുന്നു. അതായത് ഭഗവാന്റെ ലോകത്തിലേക്ക് തിരിച്ചു വരണമെന്ന് ഭഗവാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന്റെ ആകർഷകമായ രൂപഭാവങ്ങളും മധുര മന്ദസ്മിതങ്ങളും ഏവരുടെയും ഹൃദയത്തിൽ ആഴത്തിൽ പ്രവേശിക്കുന്നു. അപ്പൊ ഭഗവാൻ സർവ്വ ആകർഷകനാണ്. ഭഗവാൻ ആ ഭഗവാന്റെ എല്ലാ ആകർഷകമായിട്ടുള്ള രൂപഭാവങ്ങളും മധുര മന്ദസ്മിതങ്ങളും എല്ലാം എന്താണ്? എല്ലാവരുടെയും ഹൃദയത്തിൽ ആഴത്തിൽ പ്രവേശിക്കുന്നു. അപ്രകാരം സംഭവിച്ചു കഴിഞ്ഞാൽ ആ ജീവാത്മാവ് എവിടെ നിന്ന് ആരും തിരിച്ചു വരികയില്ലയോ ആ ഭഗവത്ധാമത്തിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കപ്പെടുന്നു. അപ്പോ അപ്രകാരമാണോ അവർക്ക് അതീന്ദ്രിയമായ ഒരു ജീവിതത്തിൽ പങ്കുചേരാനായിട്ട് ഭഗവാൻ ഇച്ഛിക്കുന്ന പോലെ സാധിക്കുന്നത്? അപ്പോൾ ആകർഷകമായ രൂപങ്ങളും ഭാവങ്ങളും മന്ദസ്മിതങ്ങളും അവരുടെ ഹൃദയത്തിൽ ആഴത്തിൽ പ്രവേശിക്കുമ്പോൾ അവർക്ക് എന്ത് സാധിക്കും? അവർക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രവേശിക്കാനുള്ള അനുവാദം കിട്ടും. അതായത് അപ്രകാരം സംഭവിച്ചു കഴിഞ്ഞാൽ ആ ജീവാത്മാവിനെ ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും. ഇത് ഭഗവത്ഗീതയിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. അത് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. ഭൗതിക ആസ്വാദനത്തിന് മേൽത്തരം സൗകര്യങ്ങൾ നൽകുന്നതിൽ വിഖ്യാതമാണ് സ്വർഗലോകങ്ങൾ. ഇപ്പൊ സ്വർഗലോകങ്ങളെ കുറിച്ച് പറയാണ് ഇനി. ഭൗതികമായ ആസ്വാദനത്തിന് മേൽത്തരം സൗകര്യങ്ങൾ നൽകുന്നതിൽ വിഖ്യാതമായതാണ് എന്ത്? സ്വർഗലോകങ്ങൾ. എന്നാൽ നാം ഭഗവത്ഗീത 9, 20, 21 പറയുന്നത് എന്താണ്? അഭ്യസിക്കുന്നത് എന്തെന്നാൽ പ്രാപ്തമാക്കിയ പുണ്യം ക്ഷയിക്കുന്ന ഉടൻ ഒരുവന് വീണ്ടും ഭൂമിയിലേക്ക് തിരിച്ചു വരേണ്ടതായി വരുന്നു. സ്വർഗലോകത്തെക്കാൾ പ്രാധാന്യം തീർച്ചയായും ദ്വാരകയ്ക്കുണ്ട്. എന്തെന്നാൽ ഭഗവാന്റെ മന്ദസ്മിതം തൂകിയ കടാക്ഷത്താൽ അനുഗ്രഹീതരായ ആരും തന്നെ ക്ലേശഭരിതരെന്ന് സ്വയം ഭഗവാനാൽ പ്രഖ്യാപിക്കപ്പെട്ട ഈ ദൂഷിത ഭൂമിയിലേക്ക് ഒരിക്കലും മടങ്ങി വരുന്നില്ല. ഈ ഭുവനം മാത്രമല്ല പ്രപഞ്ചത്തിലെ സർവ്വലോകങ്ങളും ദുരിതപൂരിതമായ സ്ഥലങ്ങളാകുന്നു. എന്തെന്നാൽ പ്രപഞ്ചത്തിനുള്ളിൽ ഒരു ലോകത്തിനും ശാശ്വതമായ ജീവിതം, നിത്യമായ പരമാനന്ദം, സ്ഥായിയായ ജ്ഞാനം എന്നിവയില്ല. ഇവിടെ എന്താ പറഞ്ഞത്? ഭൗതിക ആസ്വാദനത്തിന് മേൽത്തരം സൗകര്യങ്ങൾ നൽകുന്നതിൽ വിഖ്യാതമായിട്ടുള്ളതാണ് എന്ത്? സ്വർഗലോകങ്ങള്. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സൗകര്യങ്ങൾ ഭൗതികാസ്വാദനത്തിന് വേണ്ടത് എവിടെ കിട്ടും? സ്വർഗലോകത്ത് കിട്ടും. അപ്പൊ അതുകൊണ്ട് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് 9, 20, 21 ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? പ്രാപ്തമാക്കിയ പുണ്യം ക്ഷയിക്കുന്ന ഒരുവൻ
വീണ്ടും ഭൂമിയിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരും. അപ്പൊ നമ്മള് ഈ ഭൗതിക ലോകത്തിൽ പുണ്യകർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആ പുണ്യകർമ്മങ്ങൾ അനുഭവിക്കാൻ എവിടെ പോകും? സ്വർഗലോകത്ത് പോകും. അത് കഴിഞ്ഞാൽ ആ പുണ്യങ്ങൾ മുഴുവനും ക്ഷയിച്ചു കഴിഞ്ഞ് നമ്മൾ എവിടേക്ക് തിരിച്ചു വരേണ്ടി വരും? ഭൂമിയിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരും. ക്ഷീണേ പുണ്യേ മർത്യ ലോകം വിശന്തി എന്ന് പറയും അല്ലെ. അതായത് എല്ലാവരും എവിടേക്ക് തിരിച്ചു വരണം? ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു വരേണ്ടതായിട്ട് വരും. സ്വർഗലോകങ്ങളെക്കാൾ പ്രാധാന്യം തീർച്ചയായിട്ടും ദ്വാരകയ്ക്കുണ്ട്. അപ്പോൾ സ്വർഗലോകത്തെക്കാളും പ്രാധാന്യം എന്തിനുണ്ട്? ദ്വാരകയ്ക്കുണ്ട്. കാരണം ഭഗവാന്റെ മന്ദസ്മിതം തൂകിയ കടാക്ഷത്താൽ അനുഗ്രഹീതരായ ആരും തന്നെ ക്ലേശഭരിതരെന്ന് സ്വയം ഭഗവാനാൽ പ്രഖ്യാപിക്കപ്പെട്ട ഈ ദൂഷിതമായ ഭൂമിയിലേക്ക് ഒരിക്കലും മടങ്ങി വരുന്നില്ല. ഇവിടെ എന്താണ്? ഭഗവാൻ തന്നെ പറയാണ്. ദ്വാരകയുടെ പ്രത്യേകത എന്താ പറയണത്? ഭഗവാന്റെ മന്ദസ്മിതം പൂകിയ കടാക്ഷം കൊണ്ട്. അപ്പൊ ഭഗവാന്റെ ആയ നോട്ടത്തിലൂടെ അനുഗ്രഹീതരായ ആരും തന്നെ ഈ ക്ലേശഭരിതരമായിട്ടുള്ള എന്ന് ഭഗവാൻ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ആ ദൂഷിതമായിട്ടുള്ള ഭൂമിയിലേക്ക് ഒരിക്കലും മടങ്ങി വരുന്നില്ല. ഇവിടെ നമുക്കറിയാം ദുഃഖാലയം അശാശ്വതം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ആ ദുഃഖാലയമായിട്ടുള്ള ഭൂമിയിലേക്ക് വീണ്ടും തിരിച്ചു വരേണ്ടതായിട്ട് വരുന്നില്ല. ഭഗവാന്റെ കടാക്ഷത്തിലൂടെ അനുഗ്രഹീതരായിട്ടുള്ള ആർക്കും തന്നെ എന്ത് വരുന്നില്ല? ഈ ഭൂമിയിലേക്ക് ഒരിക്കലും മടങ്ങി വരേണ്ടതായിട്ട് വരുന്നില്ല. ഈ ഭുവനം മാത്രമല്ല, പ്രപഞ്ചത്തിലെ സർവ്വലോകങ്ങളും ദുരിതപൂരിതമായ സ്ഥലങ്ങളാകുന്നു. അപ്പൊ ഈ പ്രപഞ്ചത്തിലെ എല്ലാ ലോകങ്ങളും എങ്ങനെയാണ്? ദുരിതം നിറഞ്ഞതാണ്. കാരണം ഈ ഭൗതിക ലോകം മുഴുവനും എങ്ങനെയാണ്? ദുരിതം നിറഞ്ഞതാണ്. അപ്പൊ നമ്മുടെ ഈ പ്രപഞ്ചത്തിലെ എല്ലാ ലോകങ്ങളും ദുരിതപൂരിതമായ സ്ഥലങ്ങളാണ്. എന്തെന്നാൽ പ്രപഞ്ചത്തിനുള്ളിൽ ഒരു ലോകത്തിനും എന്ത് നൽകാൻ സാധിക്കുന്നില്ല? ശാശ്വതമായ ജീവിതം, നിത്യമായ പരമാനന്ദം, സ്ഥായിയായ ജ്ഞാനം, സച്ചിദാനന്ദം അല്ലെ. ആ സത്യചിത്താനന്ദം നൽകാനായിട്ട്, ശാശ്വതമായിട്ടുള്ള ഒരു ജീവിതം, ശാശ്വതമായിട്ടുള്ളതോ നിത്യമായ പരമാനന്ദോ സ്ഥാനമായിട്ടുള്ള ഒരു ജ്ഞാനവും നൽകാനായിട്ട് ഈ പ്രപഞ്ചത്തിനുള്ളിലെ ഒരു ലോകത്തിനും സാധിക്കുന്നില്ല. സച്ചിദാനന്ദൻ ആരാണ്? ഭഗവാൻ സത്ത് ചിത്താനന്ദനാണ്. സത്ത് ചിത്ത് ആനന്ദം. അപ്പൊ നമ്മുടെ സത്ത് ഒരിക്കലും നശിക്കാത്തത്, ശാശ്വതമായിട്ടുള്ളത്. ചിത്ത് എന്ന് വെച്ചാല് അറിവ്, ശരിയായ ജ്ഞാനം, നിത്യമായ ആനന്ദം, ആനന്ദം, പരമാനന്ദം. ഇത് നൽകാനായിട്ട് വേറെ ആർക്കും സാധിക്കുന്നില്ല. ഭഗവത് ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായ ഒരാൾ മുകളിൽ പ്രസ്താവിച്ച 3 സ്ഥലങ്ങളിൽ, അതായത് ദ്വാരക, വൃന്ദാവനം, മഥുര എന്നിവിടങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ വസിക്കുവാൻ ശുപാർശപ്പെട്ടിരിക്കുന്നു. ഇപ്പൊ ഭഗവത് ഭക്തിയുടെ സേവനങ്ങളിൽ വ്യാപൃതരായിട്ടുള്ള ഒരാള് ഈ മുകളിൽ പറഞ്ഞിരിക്കുന്ന 3 സ്ഥലങ്ങള് ദ്വാരക, വൃന്ദാവനം, മഥുര, ഇവിടെ എവിടെയെങ്കിലും ഒന്നിൽ വസിക്കുവാൻ ശുപാർശ ചെയ്യപ്പെട്ടിരിക്കുന്നു. എന്തെന്നാൽ ഈ 3 സ്ഥലങ്ങളിൽ വെച്ച് നിർവഹിക്കപ്പെടുന്ന ഭക്തിയുടെ സേവനം വിപുലീകരിക്കപ്പെടുന്നു. ആയതിനാൽ വെളിപ്പെടുത്തപ്പെട്ട ശാസ്ത്രങ്ങളിലെ നിർദ്ദേശക തത്വങ്ങൾ അനുവർത്തിക്കാനായി അവിടെ ചെല്ലുന്നവർക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യത്തിൽ ലഭ്യമായിരുന്ന അതേ ഫലം തീർച്ചയായും പ്രാപ്തമാകുന്നു. അദ്ദേഹത്തിന്റെ ധാമവും അദ്ദേഹവും അഭിന്നമാണ്. അങ്ങനെ മറ്റൊരു അനുഭവസ്ഥ ഭക്തന്റെ നിർദ്ദേശത്തിന് കീഴിലുള്ള ഒരു ശുദ്ധഭക്തനെ ഇന്നും എല്ലാ സത്ഫലങ്ങളും പ്രാപ്തമാക്കാൻ സാധിക്കും. അപ്പൊ ഭക്തിയുടെ സേവനങ്ങളിൽ വ്യാപൃതരായിട്ടുള്ള എല്ലാവരും എന്ത് ചെയ്യണം? മുകളിൽ പറഞ്ഞിരിക്കുന്ന ഈ 3 സ്ഥലങ്ങള് ഏതെങ്കിലും ഒന്നിൽ വസിക്കാനായിട്ട് ശുപാർശ ചെയ്യണം. ദ്വാരക, വൃന്ദാവനം, മഥുര. എന്തെന്നാൽ ഈ 3 സ്ഥലങ്ങളിൽ വെച്ച് നിർവഹിക്കപ്പെടുന്ന ഭക്തിയുടെ സേവനം വിപുലീകരിക്കപ്പെടുന്നു. അപ്പൊ ഈ 3 സ്ഥലങ്ങളിൽ വെച്ചിട്ടും ചെയ്യുന്ന സേവനം, ഭക്തിയുടെ സേവനം എന്താണ്? ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. ഇവിടെ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന സേവനങ്ങളെല്ലാം തന്നെ. ആയതുകൊണ്ട് തന്നെ വെളിപ്പെടുത്തപ്പെട്ട ശാസ്ത്രങ്ങളിലെ നിർദ്ദേശക തത്വങ്ങൾ അനുവർത്തിക്കാനായി അവിടെ ചെല്ലുന്നവർക്ക് കൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യത്തിൽ ലഭ്യമായിരുന്ന അതേ ഫലം തീർച്ചയായും പ്രാപ്തമാകുന്നു. അപ്പൊ അതുകൊണ്ട് ഈ ശാസ്ത്രങ്ങളിലെ നമ്മളെ വെളിപ്പെടുത്തപ്പെട്ട ശാസ്ത്രങ്ങളിലെ ഉള്ള നിർദ്ദേശക തത്വങ്ങൾ, നമ്മുടെ തത്വങ്ങൾ അനുവർത്തിക്കാനായിട്ട് അവിടെ ചെല്ലുന്നവർക്ക് ഭഗവാന്റെ സാന്നിധ്യത്തിൽ ലഭ്യമായിരുന്ന അതേ ഫലം തന്നെ എവിടെ ചെന്നാലും കിട്ടും. ദ്വാരകയിൽ പോയാലും, വൃന്ദാവനത്തിൽ പോയാലും, മഥുരയിൽ പോയാലും കിട്ടിയും. അതിന്റെ അർത്ഥം എന്താണ്? ഭഗവാന്റെ സാന്നിധ്യം അവിടെ ഉണ്ടെന്നാണ് പറയുന്നത് അല്ലെ. ഭഗവാന്റെ സാന്നിധ്യത്തിൽ ലഭ്യമായിരുന്ന അതേ ഫലം ഈ ധാമില്, ഭഗവാന്റെ ഈ ധാമത്തിൽ പോയാലും നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിന്റെ ധാമവും അദ്ദേഹവും അഭിന്നമാണ്. അപ്പൊ ഭഗവാനും ഭഗവാന്റെ ധാമവും തമ്മില് ഒരു വ്യത്യാസവുമില്ല. അങ്ങനെ മറ്റൊരു അനുഭവസ്ഥ ഭക്തന്റെ മാർഗനിർദ്ദേശത്തിന് കീഴിലുള്ള ഒരു ശുദ്ധ ഭക്തനെ ഇന്നും എല്ലാ സത്ഫലങ്ങളും പ്രാപ്തമാക്കാൻ സാധിക്കും. അപ്പോ മറ്റൊരു ശുദ്ധഭക്തന്റെ മാർഗനിർദ്ദേശത്തോടെ മറ്റൊരു അനുഭവസ്ഥ ഭക്തന്റെ മാർഗനിർദ്ദേശത്തിന് കീഴിലുള്ള ഒരു ശുദ്ധ ഭക്തന് ഇന്നും എന്ത് സാധിക്കും? എല്ലാ സത്ഫലങ്ങളും പ്രാപ്തമാക്കാനായിട്ട് സാധിക്കും. അപ്പൊ അത്രയും വിശേഷപ്പെട്ടതാണ് മഥുര, ദ്വാരക, വൃന്ദാവനം. അപ്പൊ അതുകൊണ്ടാണ് ഇത് വിശേഷപ്പെട്ടത്. ഭഗവാനും ഭഗവാന്റെ ധാമവും തമ്മില് വ്യത്യാസമല്ല. ഭഗവാൻ അവിടെ
എന്താ പറഞ്ഞ ഭഗവാന്റെ പ്രിയപ്പെട്ട സ്ഥലമാണ്. ഭഗവാൻ ലീലകൾ ചെയ്യാനായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്ന സ്ഥലങ്ങളാണെന്നാ പറഞ്ഞത് മൂന്നും. ഹരേ കൃഷ്ണ. ശ്ലോകം 28. നൂനം വ്രത സ്നാനഹുതാദി ദിനേശ്വര സമർച്ചിതോ ഹ്യസ്യ ഗൃഹീത പാണിഭിഃ പിബന്തി യാ സഖ്യധരാമൃതം മുഹുർവ്രജ സ്ത്രിയാസം മുമുഹു യദാശ്രയ. നൂനം വ്രത സ്നാനഹുതാദി നൂനം നിശ്ചയമായും പൂർവജന്മത്തിൽ വ്രതങ്ങൾ സ്നാനം ഹുത യാഗം ആദിന അവയൊക്കെയാൽ ഈശ്വര പരമദിവ്യോത്തമ പുരുഷൻ സമർച്ചിത പരിപൂർണമായി ആരാധിച്ചു. ഹി നിശ്ചയമായും അസ്യ അദ്ദേഹത്തിന്റെ ഗൃഹീത പാണി ഗ്രഹണം ചെയ്ത പത്നിമാരാൽ പിബന്തി ആസ്വദിക്കുന്നു യാ അവരൊക്കെ സഖി ഹേ സഖിമാരെ അധരാമൃതം അദ്ദേഹത്തിന്റെ അധരങ്ങളിൽ നിന്നുള്ള അമൃതം മുഹു വീണ്ടും വ്രജസ്ത്രീയ വ്രജഭൂമിയിലെ യുവതിമാർ സമ്മുഹു പലപ്പോഴും മോഹാലസ്യപ്പെട്ടു യഥാശ്രയ അവിധത്തിലുള്ള അനുഗ്രഹം പ്രതീക്ഷിച്ചുകൊണ്ട്. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. അല്ലയോ സഖിമാരെ, അദ്ദേഹം പാണിഗ്രഹണം ചെയ്ത അദ്ദേഹത്തിന്റെ പത്നിമാരെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. എത്രമാത്രം വ്രതങ്ങളും സ്നാനങ്ങളും യജ്ഞങ്ങളും വിശ്വേശ്വരനായ ഭഗവാന്റെ ഉത്തമരായ ആരാധനയും നിർവഹിച്ചിട്ടായിരിക്കണം അവർക്ക് ഭഗവാന്റെ ചുംബനത്താലുള്ള ഈ അധരാമൃതം ഇപ്പോൾ ഇടവിടാതെ ആസ്വദിക്കുവാൻ സാധിക്കുന്നത്. വ്രജഭൂമിയിലെ യുവതിമാർ ഇത്തരം ആനുകൂല്യം പ്രതീക്ഷിക്കുന്നത് കൊണ്ട് മാത്രം പലപ്പോഴും മോഹാലസ്യപ്പെടുന്നു. അപ്പൊ ഇവര് തമ്മിൽ സംസാരിക്കുകയാണ് അല്ലെ സ്ത്രീജനങ്ങള്. അപ്പൊ അവിടെ എന്താ പറയണത്? ഭഗവാന്റെ പത്നിമാരെ കുറിച്ച് ചിന്തിച്ചു നോക്കാനാണ് പറയുന്നത്. അല്ലയോ സഖിമാരെ, അദ്ദേഹം പാണിഗ്രഹണം ചെയ്ത അദ്ദേഹത്തിന്റെ പത്നിമാരെ കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കൂ. എത്രമാത്രം വ്രതങ്ങളും സ്നാനങ്ങളും യജ്ഞങ്ങളും വിശ്വേശ്വരനായ ഭഗവാന്റെ ഉത്തമനായ ആരാധനയും നിർവഹിച്ചിട്ടായിരിക്കും അവർക്ക് എന്ത് കിട്ടിയത്? ഭഗവാന്റെ ഈ അധരാമൃതം ഇപ്പോൾ ഇടവിടാതെ ആസ്വദിക്കാനായിട്ട് സാധിക്കുന്നത്. എത്രയോ അവര് ആരാധനയും യജ്ഞങ്ങളും സ്നാനങ്ങളും വ്രതങ്ങളും ഒക്കെ ചെയ്തിട്ടായിരിക്കണം. വ്രജഭൂമിയിലെ യുവതിമാർ ഇത്തരം ആനുകൂല്യം പ്രതീക്ഷിക്കുന്നത് കൊണ്ട് മാത്രം പലപ്പോഴും മോഹാലസ്യപ്പെടുന്നു. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ശാസ്ത്രങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന ധാർമ്മിക അനുഷ്ഠാനങ്ങൾ ഭക്താത്മാക്കളുടെ ലൗകിക ഗുണങ്ങളെ പവിത്രീകരിച്ച് അവരെ പരമപുരുഷനായ ഭഗവാന് അതീന്ദ്രിയ സേവനം സമർപ്പിക്കുന്ന അവസ്ഥയിലേക്ക് ക്രമേണ ഉയരുവാൻ പ്രാപ്തമാക്കുന്നതിന് വേണ്ടിയുള്ളവയാണ്. പരിശുദ്ധ ആത്മീയ ജീവിതം എന്ന ഈ അവസ്ഥയിൽ എത്തിച്ചേരുന്നതാണ് പരമമായ പരിപൂർണത. ഈ അവസ്ഥയെ സ്വരൂപം അഥവാ ജീവാത്മാക്കളുടെ യഥാർത്ഥ വ്യക്തിത്വം എന്ന് വിശേഷിപ്പിക്കുന്നു. ഈ സ്വരൂപ അവസ്ഥയുടെ നവോദ്ധാരണത്തെയാണ് മുക്തി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സ്വരൂപത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിൽ ജീവാത്മാക്കൾ പ്രേമയുധ സേവനത്തിന്റെ 5 ഘട്ടങ്ങളിൽ അവസ്ഥിതരാകുന്നു. അവയിലൊരു അവസ്ഥ മാധുരി രസം അഥവാ ശൃംഗാര പ്രേമഭാവമാകുന്നു. ഭഗവാൻ സദാ സ്വയം പരിപൂർണനാകുന്നു. ആകയാൽ തനിക്ക് വേണ്ടി അദ്ദേഹത്തിന് അഭിലാഷങ്ങൾ ഒന്നുമില്ല. എങ്കിൽ തന്നെയും അതാത് ഭക്തന്മാരുടെ തീവ്ര പ്രേമത്തെ പൂർത്തീകരിക്കാനായി അദ്ദേഹം യജമാനനായും മിത്രമായും പുത്രനായും പതിയായും ഒക്കെ ആയിത്തീരുന്നു. ഇവിടെ മാധുര്യ പ്രേമാവസ്ഥയിലുള്ള 2 വിഭാഗം ഭക്തന്മാരെ കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നു. ഒന്ന് സ്വകീയവും മറ്റൊന്ന് പരകീയവും. ശാസ്ത്രങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന ധാർമ്മിക അനുഷ്ഠാനങ്ങൾ ഭക്താത്മാക്കളുടെ ലൗകിക ഗുണങ്ങളെ പവിത്രീകരിച്ച് അവരെ പരമപുരുഷനായ ഭഗവാന് അതീന്ദ്രിയ സേവനം സമർപ്പിക്കാവുന്ന അവസ്ഥയിലേക്ക് ക്രമേണ ഉയരാൻ പ്രാപ്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ശാസ്ത്രങ്ങളിൽ പല നമുക്ക് ധാർമ്മിക അനുഷ്ഠാനങ്ങൾ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. ആ ധർമാനുഷ്ഠാനങ്ങളെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ്? ഭക്താത്മാക്കളുടെ ലൗകിക ഗുണങ്ങളെ പവിത്രീകരിക്കാനായിട്ട്. നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, നമ്മുടെ ഇന്ദ്രിയങ്ങളെ ആഗ്രഹങ്ങൾ അത് മുഴുവനും പവിത്രീകരിച്ച് ആ
പരമപുരുഷനായ ഭഗവാന് അതീന്ദ്രിയ സേവനം സമർപ്പിക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് നമുക്ക് ഉയരാൻ വേണ്ടിയിട്ടാണ്, അതിന് നമ്മളെ പ്രാപ്തരാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ത്, ഈ ധാർമ്മികമായിട്ടുള്ള അനുഷ്ഠാനങ്ങളെല്ലാം തന്നെ. പരിശുദ്ധ ആത്മീയ ജീവിതം എന്ന ഈ അവസ്ഥയിൽ എത്തിച്ചേരുന്നതാണ് എന്ത്, ശരിയായ പരിപൂർണത. നമ്മുടെ ശരിയായ പരിപൂർണത എന്ന് പറയുന്നത് നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള ആ ഗുണങ്ങളെല്ലാം മാറി നമ്മൾ എന്തിലേക്ക് എത്തണം, ആ ആത്മീയമായ ജീവിതത്തിന്റെ അവസ്ഥയിലേക്ക് എത്തുക. അതാണ് എന്ത് ശരിയായ പരിപൂർണത എന്ന് പറയുന്നത്. ഈ അവസ്ഥയെ നമുക്ക് എന്ത് പറയാം, സ്വരൂപം എന്നും അല്ലെങ്കിൽ ഈ ജീവാത്മാക്കളുടെ യഥാർത്ഥ വ്യക്തിത്വം എന്ന് വിശേഷിപ്പിക്കാനായിട്ട് സാധിക്കും. ഇതിനെയാണ് യഥാർത്ഥ വ്യക്തിത്വം, ജീവാത്മാക്കളുടെ യഥാർത്ഥ വ്യക്തിത്വം അതല്ലെങ്കിൽ സ്വരൂപം എന്ന് പറയുന്നതും. ഈ സ്വരൂപ അവസ്ഥയുടെ നവോദ്ധാരണത്തെ നമുക്ക് എന്തു പറയാം, മുക്തി എന്നതുകൊണ്ടും അർത്ഥമാക്കും. നമ്മളെ ഈ ഭൗതിക ലോകത്തിലെ നിന്നുള്ള മുക്തി, അതാണ് മുക്തി എന്നതുകൊണ്ടും അർത്ഥമാക്കണം. മോചനം, ഭൗതിക ലോകത്തിൽ നിന്ന് മോചനം. അത് നമ്മളെ ഈ ഭൗതികമായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും, നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും എല്ലാം നമ്മൾ അവസാനിപ്പിക്കുന്ന, നമ്മൾക്ക് അതിൽ നിന്നെല്ലാം നമ്മൾ മോചനം നേടുന്ന ഒരു അവസ്ഥ, അതാണ് മുക്തി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സ്വരൂപത്തിന്റെ ആ പരിപൂർണ അവസ്ഥയിൽ ജീവാത്മാക്കൾ പ്രേമയുത സേവനത്തിന്റെ 5 ഘട്ടങ്ങൾ അവസ്ഥിതരാകുന്നു. അപ്പൊ ഈ സ്വരൂപാവസ്ഥയിൽ എത്തുമ്പോ, തന്റെ മൂലസ്വരൂപത്തിൽ എത്തുമ്പോ, ആ പരിപൂർണ അവസ്ഥയിൽ ജീവാത്മാക്കൾക്ക് പ്രേമയുത സേവനത്തിന്റെ 5 തരത്തിൽ 5 രസങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. ആ 5 രസത്തില് ഒരവസ്ഥയിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിക്കും. അവയിലൊരു അവസ്ഥ മാധുര്യരസം അഥവാ ശൃംഗാര പ്രേമഭാവം. അപ്പൊ അതിലൊരെണ്ണാണ് ഇത് പറയുന്നത് മാധുര്യരസം. ഭഗവാൻ സദാ പരിപൂർണനാകുന്നു. അപ്പൊ ഈ 5 രസങ്ങൾ പറഞ്ഞത് ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം. അതിൽ ഒരു രസമാണ് പറഞ്ഞത് മാധുര്യരസം അല്ലെങ്കിൽ ശൃംഗാര പ്രേമം. ഭഗവാൻ എങ്ങനെയാണ്, ഭഗവാൻ സ്വയം പരിപൂർണനാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ ഒന്നിന്റെയും ആവശ്യങ്ങളില്ല. ആകയാൽ തനിക്ക് വേണ്ടി അദ്ദേഹത്തിന് അഭിലാഷങ്ങളൊന്നുമില്ല. ഭഗവാൻ അപ്പോ സ്വയം പരിപൂർണനായത് കൊണ്ട് തന്നെ ഭഗവാൻ ഒന്നിന്റെയും ആവശ്യങ്ങളോ ആഗ്രഹങ്ങളോ അഭിലാഷങ്ങളോ ഒന്നും തന്നെ ഇല്ല. എങ്കിൽ തന്നെയും ഭഗവാൻ എന്ത് ചെയ്യും, ഭക്തന്മാരുടെ തീവ്രപ്രേമത്തെ പൂർത്തീകരിക്കാനായിട്ട്, ഭക്തന്മാരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി ഭഗവാൻ യജമാനനായിട്ടും മിത്രമായിട്ടും പുത്രനായിട്ടും പതിയായും ഒക്കെ ആയിത്തീരും. അപ്പൊ ഭഗവാന് എന്താണ്, ഭഗവാൻ സ്വയം പരിപൂർണനാണ്, ഭഗവാൻ അഭിലാഷങ്ങളൊന്നുമില്ല. പക്ഷെ എങ്കിലും ഭഗവാൻ ഭക്തന്മാരുടെ ആഗ്രഹത്തെ, ആ തീവ്രമായ പ്രേമത്തെ പൂർത്തീകരിക്കാനായിട്ട് യജമാനനാകാം, മിത്രമാകാം, പുത്രനാകാം, പിന്നെ പതിയായിട്ടും ഒക്കെ ആയിത്തീരും. ഇവിടെ മാധുര്യ പ്രേമാവസ്ഥയിലുള്ള 2 വിഭാഗം ഭഗവത് ഭക്തരെ കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് 2 തരത്തിലുള്ള മാധുര്യ പ്രേമത്തില്, മാധുര്യ രസത്തിലുള്ള 2 വിഭാഗം ഭക്തന്മാരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഒന്ന് സ്വകീയമായിട്ടും മറ്റൊന്ന് പരകീയമായിട്ടും. ഒന്ന് സ്വകീയ ഭക്തര്, രണ്ടാമത്തത് പരകീയ ഭക്തര്, പരകീയ ഭക്തർ. 2 വിഭാഗം ഭക്തരും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണനുമായി മാധുര്യ പ്രേമ ബന്ധത്തിലുള്ളവരാണ്. അപ്പൊ ഇവര് 2 കൂട്ടരും എന്താണ്, ഈ സ്വകീയവും പരകീയത്തിലുള്ളവരും 2 കൂട്ടരും ഭഗവാനുമായിട്ട് മാധുര്യ പ്രേമ ബന്ധത്തിലുള്ളവരാണ്. സ്വകീയമായിട്ടുള്ളവരും പരകീയമായിട്ടുള്ളവരും. ദ്വാരകയിലെ രാജ്ഞിമാര്, അതായത് ഭഗവാന്റെ ഈ പത്നിമാരാണ് ആര്, സ്വകീയ ഭക്തന്മാരെന്ന് പറയുന്നത്. സ്വകീയ ഭക്തിയിലുള്ളവരാരാണ്, ദ്വാരകയിലുള്ള ഭഗവാന്റെ രാജ്ഞിമാര്, പത്നിമാരെയാണ് സ്വകീയർ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഉചിതമായ പാണിഗ്രഹണം ചെയ്ത പത്നിമാരെന്ന് പറയാം. ഉചിതമായിട്ട് പാണിഗ്രഹണം ചെയ്ത പത്നിമാർ അല്ലെങ്കിൽ ദ്വാരകയിലുള്ള ഭഗവാന്റെ രാജ്ഞിമാരെയാണ് സ്വകീയ ഭക്തർ എന്ന് പറയുന്നത്. അതേസമയം വ്രജഭൂമിയിലെ യുവതികൾ, ഭഗവാൻ അവിവാഹിതനായിരുന്ന വേളയിൽ യുവ സഖികളുമായിരുന്നു. 16 വയസ്സ് വരെ ഭഗവാൻ വൃന്ദാവനത്തിൽ വസിച്ചപ്പോൾ അയൽവാസികളായ യുവതികളുമായി അദ്ദേഹത്തിന്റെ സ്നേഹബന്ധം പരകീയമാകുന്നു. അപ്പൊ ഈ പരകീയ ഭക്തർ എന്ന് പറയുന്നത് ആരാണ്, വ്രജഭൂമിയിലെ യുവതികള്. ഭഗവാൻ അവിവാഹിതനായിരുന്ന വേളയിൽ യുവസഖികളുമായിരുന്നു. 16 വയസ്സ് വരെ ഭഗവാൻ വൃന്ദാവനത്തിൽ വസിച്ചപ്പോൾ അയൽവാസികളായ യുവതികളുമായി അദ്ദേഹത്തിന്റെ സ്നേഹബന്ധം പരകീയമാകുന്നു. അപ്പൊ 2 തരത്തില് പറയുന്നതാണ് പ്രേമഭക്തിയിൽ പറയുന്നത്. ഒന്ന് സ്വകീയം, രണ്ടാമത്തത് പരകീയം. സ്വകീയം എന്ന് പറയുന്നത് ഭഗവാന്റെ പത്നിമാര് ആയിട്ടുള്ള ബന്ധത്തിനെ സ്വകീയമെന്നും, വൃന്ദാവനത്തിലെ വ്രജ കന്യകമാരുമായിട്ടുള്ള ബന്ധത്തെയാണ് പരകീയമെന്നും പറയുന്നത്. ഈ യുവതികളും രാജ്ഞിമാരും ശാസ്ത്രങ്ങളിൽ അനുശാസിച്ചിരിക്കുന്ന വ്രതങ്ങൾ, സ്നാനം, യാഗങ്ങൾ എന്നിങ്ങനെയുള്ള കഠിന തപശ്ചര്യകൾ അനുഷ്ഠിച്ചവരാണ്. അപ്പൊ ഈ യുവതികളും ഈ വൃന്ദാവനത്തിലെ യുവതികളും രാജ്ഞിമാരും എല്ലാം എന്താണ്, ഈ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ തരത്തിലുള്ള കഠിനമായ വ്രതങ്ങളും, സ്നാനം, യാഗങ്ങള്, കഠിന തപശ്ചര്യകള് ഇതൊക്കെ അനുഷ്ഠിച്ചവരാണ് ആര്, ഈ 2 കൂട്ടരും. രാജ്ഞിമാരായാലും വൃന്ദാവനത്തിലെ യുവതികളായാലും യാഗങ്ങൾ എങ്ങനെയാണെന്നുള്ള കഠിന തപശ്ചര്യകൾ അനുഷ്ഠിച്ചവരാണ്.
അനുഷ്ഠാനങ്ങൾ അതേപടി അന്തിമ ലക്ഷ്യങ്ങളല്ല. അതേപോലെ ഫലോദിഷ്ട കർമ്മങ്ങൾ, ജ്ഞാന സംവർദ്ധനം അല്ലെങ്കിൽ യോഗാസിദ്ധികളുടെ പരിപൂർണത എന്നിവയും അവയിൽ തന്നെ അന്തിമമായവല്ല. അവയൊക്കെ ഭഗവാനെ ഒരുവന്റെ വ്യവസ്ഥാപിതമായ അതീന്ദ്രിയ സേവനം സമർപ്പിക്കാനായി സ്വരൂപം എന്ന പരമാവസ്ഥ പ്രാപ്തമാക്കാൻ മാർഗങ്ങളാകുന്നു. ഓരോ ജീവാത്മാവിനും മുകളിൽ പ്രസ്താവിച്ച 5 വിധത്തിലുള്ള ഭഗവാനുമായുള്ള അന്യോന്യ വിനിമയ മാർഗങ്ങളിൽ ഒന്നിൽ തന്റേതായ വ്യക്തിഗത സ്ഥാനമുണ്ട്. ഒരുവന്റെ സ്വരൂപം എന്ന ശുദ്ധ ആത്മീയ രൂപത്തിൽ ലൗകിക ആകർഷണമില്ലാതെ ആ ബന്ധം ആവിഷ്കൃതമായി തീരുന്നു. ഭഗവാന്റെ പത്നിമാരോ അല്ലെങ്കിൽ ഭഗവാനെ പ്രതിശുദ്ധ വരനായി ലഭിക്കാൻ കാക്ഷിച്ച യുവതികളോ ഭഗവാനെ ചുംബിക്കുന്നത് ലൗകിക വൈകൃത ഗുണത്തിലുള്ളതല്ല. അത്തരം കാര്യങ്ങൾ ലൗകികമായിരുന്നെങ്കിൽ ശുകദേവ ഗോസ്വാമിയെ പോലുള്ള ഒരു മുക്താത്മാവ് അവയെ ആസ്വദിക്കാൻ ആയാസപ്പെടുമായിരുന്നില്ല. മാത്രമല്ല പ്രാപഞ്ചിക ജീവിതത്തെ പരിത്യജിച്ച ശേഷം അത്തരം വിഷയങ്ങളിൽ പങ്കെടുക്കുവാനുള്ള പ്രവണത ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവും കാട്ടുമായിരുന്നില്ല. ഈ അവസ്ഥ പ്രാപ്തമാകുന്നത് അനേക ജന്മ തപശ്ചര്യയിലൂടെയാകുന്നു. ഇവിടെ എന്താ പറഞ്ഞത്, ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ അനേകം വ്രതങ്ങളും സ്നാനങ്ങളും യാഗങ്ങളും എല്ലാം ചെയ്തിട്ടാണ് കഠിന തപശ്ചര്യങ്ങളും അനുഷ്ഠിച്ചവരാണ് ആര്? ഈ വൃന്ദാവനത്തിലെ യുവതികളും ഭഗവാന്റെ രാജ്ഞിമാരുമെല്ലാം. അനുഷ്ഠാനങ്ങൾ അതേപടി അന്തിമ ലക്ഷ്യങ്ങളല്ല. നമ്മൾ അനുഷ്ഠാനങ്ങൾ ചെയ്ത അപ്പൊ തന്നെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തില്ല. അതേപോലെ ഫലോദിഷ്ട കർമ്മങ്ങൾ, ജ്ഞാന സംവർദ്ധന അല്ലെങ്കിൽ യോഗാസിദ്ധികളുടെ പരിപൂർണത എന്നിവയും അവയിൽ തന്നെ അന്തിമമായവയല്ല. അപ്പൊ ഇതൊന്നും എന്തല്ല, അന്നും അന്തിമമായിട്ടുള്ളതല്ല. ഇതൊക്കെ ഭഗവാന് ഒരുവന്റെ വ്യവസ്ഥാപിതമായ അതീന്ദ്രിയം സമർപ്പിക്കാനായി സ്വരൂപം എന്ന പരമാവസ്ഥ പ്രാപ്തമാക്കാനുള്ള മാർഗങ്ങളാണ്. അപ്പൊ ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഭഗവാന് ഒരു ജീവാത്മാവിന് പരിപൂർണത നേടാനും മാത്രമല്ല ഒരു അതീന്ദ്രിയ സേവനം, ഭഗവാൻ അതീന്ദ്രിയമായ ഒരു സേവനം സമർപ്പിക്കാനായിട്ട് ഫസ്റ്റ് നമുക്ക് എന്ത് വേണം? ആ സ്വരൂപം എന്ന പരമാവസ്ഥ പ്രാപ്തമാക്കാനുള്ള മാർഗങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. ഓരോ ജീവാത്മാവിനും മുകളിൽ പ്രസ്താവിച്ച 5 വിധത്തിലുള്ള ഭഗവാനുമായുള്ള അന്യോന്യ വിനിമയ മാർഗങ്ങളിൽ ഒന്നിൽ തന്റേതായ വ്യക്തിഗത സ്ഥാനമുണ്ട്. അപ്പൊ എല്ലാ ജീവാത്മാക്കൾക്കും എന്തുണ്ടെന്നാ പറഞ്ഞത്? ഈ 5 ഏതെങ്കിലും ഒരു സ്ഥാനം എല്ലാ ജീവാത്മാക്കൾക്കുണ്ട്. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം, ഈ 5 രസങ്ങളില് ഏതെങ്കിലും ഒരു രസത്തില് ഭഗവാനെ നമ്മളെല്ലാവരും ആരാധിച്ചു കൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ നമുക്ക് എന്താ സംഭവിച്ചത്? നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വന്നപ്പോ മായയുടെ സ്വാധീനം കൊണ്ട് നമ്മള് നമ്മുടെ മൂലസ്വരൂപത്തെ കുറിച്ച് മറന്നുപോയി. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഓരോ ജീവാത്മാവിനും മുകളിൽ പ്രസ്താവിച്ച 5 വിധത്തിലുള്ള ഭഗവാനുമായുള്ള അന്യോന്യ വിനിമയ മാർഗങ്ങൾ ഒന്നിൽ തന്റേതായ വ്യക്തിഗത സ്ഥാനമുണ്ട്. അപ്പൊ എല്ലാവർക്കും ഈ ഒരു സ്ഥാനമുണ്ട്. ഒന്നുകിൽ ശാന്തത്തിലായിരിക്കാം, ദാസ്യത്തിലായിരിക്കാം, വാത്സല്യത്തിലായിരിക്കാം, മാധുര്യത്തിലായിരിക്കാം. പിന്നെ എന്താണ് പറഞ്ഞത്? ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം. ഈ 5 രസത്തില് ഏതെങ്കിലും ഒരു രസത്തില് ജീവാത്മാക്കൾ ഓരോന്നും എന്ത് ചെയ്യുന്നുണ്ട്? തന്റേതായ വ്യക്തിഗത സ്ഥാനം ഓരോ ജീവാത്മാവിനുമുണ്ട്. ഒരുവന്റെ സ്വരൂപം എന്ന ശുദ്ധ ആത്മീയ രൂപത്തിൽ ലൗകിക ആകർഷണമില്ലാതെ ആ ബന്ധം ആവിഷ്കൃതമായി തീരുന്നു. അപ്പൊ എല്ലാം ഒരുവന്റെ സ്വരൂപം എന്ന ശുദ്ധ ആത്മീയ രൂപത്തില് അവിടെ എന്തില്ല? ലൗകികമായ അല്ലെങ്കിൽ ഭൗതികമായ ആകർഷണങ്ങളൊന്നും ഇല്ലാതെ ആ ബന്ധം ആവിഷ്കൃതമായി തീരാണ്. ഭഗവാന്റെ പത്നിമാരോ അല്ലെങ്കിൽ ഭഗവാനെ പ്രതിശുദ്ധവരനായി ലഭിക്കാൻ കാക്ഷിച്ച യുഗതികളോ ഭഗവാനെ ചുംബിക്കുന്നത് ലൗകികമായ വൈകൃത ഗുണത്തിലുള്ളതല്ല. അത്തരം ലൗകികമായിരുന്നെങ്കിൽ, ഇത്തരം കാര്യങ്ങളെല്ലാം ലൗകികമായിരുന്നെങ്കിൽ ഒരിക്കലും ശുകദേവ ഗോസ്വാമിയെ പോലുള്ള ഒരു മുക്താത്മാവ് അതിനെ ആസ്വദിക്കാനായിട്ട് ആയാസപ്പെടുമായിരുന്നില്ല. എന്ന് മാത്രമല്ല ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ഈ ഇത്തരം വിഷയങ്ങളിൽ പങ്കെടുക്കാനുള്ള പ്രവണത ഒരിക്കലും കാട്ടുമായിരുന്നുമില്ല. അപ്പൊ ഈ അവസ്ഥ പ്രാപ്തമാക്കുന്നത് അനേകം ജന്മ തപശ്ചര്യയിലൂടെ ആകുന്നു. അപ്പൊ ഇത്തരത്തിലൊരു അവസ്ഥ നമുക്ക് കിട്ടണമെങ്കിൽ തന്നെ എന്ത് വേണം? അനേകം ജന്മങ്ങൾ തപസ് ചെയ്തതിന്റെ ഫലമായിട്ടായിരിക്കും നമുക്ക് ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्ण हरे कृष्ण माताजी। പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. നമുക്ക് ഹരേ കൃഷ്ണ മാതാജി. നമ്മള് 5 ഭാവത്തില് 5 രസത്തില്
ഭഗവാനെ സേവനം ചെയ്തുകൊണ്ടിരുന്നവരാണ് നമ്മളെന്ന് നമുക്ക് മനസ്സിലായി അല്ലെ. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ഏത് ഭക്തിയുടെ 9 തലങ്ങളുണ്ടല്ലോ. ശ്രദ്ധ, സാധുസംഗ, ഭജന, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവ, പ്രേമം. ഈ ഭാവത്തിലെത്തുമ്പോ ഏത് അവസ്ഥയിലാണ് ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മള് എന്താണ് നമ്മുടെ യഥാർത്ഥ സ്വരൂപം എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കുന്നത് എപ്പോഴാണെന്ന് അറിയോ? ഭാവ സ്റ്റേജിൽ എത്തുമ്പോ നമുക്ക് അറിയാൻ സാധിക്കും. ഇപ്പൊ നമ്മളൊക്കെ മറന്നിരിക്കുക. ഇപ്പൊ നമുക്ക് ഒന്നും അറിയില്ല. നമുക്ക് ഭഗവാൻ എന്ന് പറഞ്ഞാലും ഭഗവാനെ കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുള്ളൂ അല്ലെ. നമ്മൾ ഇതൊക്കെ മറന്നുപോയി. അവിടെ നിന്ന് വന്നതാണ് നമ്മള്, പക്ഷെ ഒക്കെ മറന്നു ഇവിടെ വന്നപ്പോ. അപ്പൊ നമുക്ക് ആകെ അറിയുന്നത് നമ്മൾ ഈ ശരീരത്തിന്റെ ബന്ധങ്ങൾ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ബാക്കി ഒന്നും നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. പക്ഷെ നമ്മൾ അറിയാൻ സാധിക്കും നമ്മള് ആ ഒരു ഭാവ സ്റ്റേജിൽ എത്തുമ്പോ. അത് എപ്പോ എത്തും എന്നുള്ളത് നമുക്കൊരു പിടുത്തമില്ലാത്ത കാര്യമാണ്. ഭഗവാനെ അറിയുള്ളൂ. അതെ, നിരന്തരം കേട്ട് വരും. അതെ, ചിലപ്പോ കുറച്ച് ജന്മങ്ങൾ എടുക്കാം, പക്ഷെ എന്നാലും നമുക്ക് എത്താൻ സാധിക്കും. നമുക്ക്